പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ എസ് കെ രാഗപരിചയത്തിലേക്ക് സുസ്വാഗതം. ഞാൻ നിലമ്പൂർ സുനിൽ. കഴിഞ്ഞ എപ്പിസോഡിൽ യദുകുല കാംബോജി എന്ന അതിസുന്ദരമായ രാഗത്തിൻ്റെ രാഗവിശേഷങ്ങളും കൃതികളുമാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇന്ന് നമുക്ക് ഗാനങ്ങളിലൂടെ ഇന്ന് സഞ്ചരിക്കാം. ഒരുപാട് ഗാനങ്ങളൊന്നും യദുകുല കാംബോജിയിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. എങ്കിലും കുറേ സംഗീത സംവിധായകർ നല്ല നല്ല ഗാനങ്ങൾ ചമച്ചിട്ടുണ്ട്. യദുകുല കാംബോജി രാഗത്തിൻ്റെ മലയാള ഗാനങ്ങളിലൂടെ നമുക്ക് ഒന്ന് സഞ്ചരിക്കാം. വേണി ഇഗ്നേഷ്യസിൻ്റെ സംഗീതത്തിൽ ഗിരീഷ് പുത്തഞ്ചേരി സാറിൻ്റെ വരികളിൽ അതിസുന്ദരമായ ഒരു രാഗമാലികയുണ്ട്. നമ്മുടെ ലാലേട്ടനൊക്കെ തകർത്തഭിനയിച്ച സിനിമയാണ് അത്. ആദ്യം വരുന്നത് യദുകുല കാംബോജി രാഗമാണ്. പിന്നെ ഷഹാന വരുന്നു, ദേശു വരുന്നു, ഭാഗ്യശ്രീ വരുന്നു, ഹംസധ്വനിയിലാണ് ആ ഗാനം അവസാനിക്കുന്നത്. യദുകുല കാംബോജി രാഗത്തിലെ ആ പല്ലവി നിങ്ങൾക്ക് വേണ്ടി. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനില കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനില കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. നമ്മുടെ പ്രിയപ്പെട്ട വയലാർ സാറിൻ്റെ വരികളിൽ ദേവരാജൻ മാഷിൻ്റെ സംഗീതത്തിൽ അതിസുന്ദരമായ ഒരു ഗാനം മാധ്യമ പാടിയതുണ്ട്. അരയെന്നെ കിളിച്ചുണ്ടൻ തോണി, അമ്മാന കളിത്തോണി, അലുക്കത്തു തോണി, കിളുക്കത്തു തോണി, അരഞ്ഞാണപ്പടി വരെ മയിൽപ്പീലി. അരയെന്നെ കിളിച്ചുണ്ടൻ തോണി. മോഹൻ സിത്താര സാറിൻ്റെ അതിസുന്ദരമായ സംഗീതം നമ്മുടെ പ്രിയപ്പെട്ട റഫീഖ് അഹമ്മദ് സാറിൻ്റെ വരികളിൽ ചിത്രച്ചി തേനോലുന്ന ശബ്ദത്തിൽ പാടിയ മനോഹരമായ ഒരു ഗാനം സൂഫി പറഞ്ഞ കഥ എന്ന സിനിമയിലുണ്ട്. യദുകുല കാംബോജി രാഗത്തിൻ്റെ വശ്യത നിറയുന്ന ആ ഗാനത്തിൻ്റെ പല്ലവി. തെക്കേനി കോലായ ചുവരിൽ ഞാനിൻ്റെ പൊട്ടിയ കൈവളത്തുമ്പിനാലെ, തെക്കിനി കോലായ ചുവരിൽ ഞാനിന്റെ പൊട്ടിയ കൈവളത്തുമ്പിനാലെ, കുറിയൊരവ്യക്ത ചിത്രമിന്നാരുടെ കോമളരൂപമായി മാറി. അന്തിക്കു നെയ്ത്തിരി നാളത്തിലാളിയ ഗന്ധർവ വിഗ്രഹമായി മാറി, ഗന്ധർവ വിഗ്രഹമായി മാറി. തെക്കിനി കോലായ ചുവരിൽ ഞാനിൻ്റെ പൊട്ടിയ കൈവളത്തുമ്പിനാലി. വയലാർ സാറിൻ്റെയും ദേവരാജൻ മാഷിൻ്റെയും തന്നെ കൂട്ടുകെട്ടിൽ മറ്റൊരു സുന്ദരമായ ഗാനം, യദുകുല കാംബോജിയുടെ ക്ലാസിക് ഗാനം എന്ന് പറയുന്ന ഗാനമാണിത്. നമ്മുടെ പ്രിയപ്പെട്ട പി ലീലമ്മയാണ് ഇത് പാടിയിരിക്കുന്നത്. അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി, കല്യാണി കളവാണി പാടിക്കൊണ്ടവരെന്നെ കല്യാണപ്പെണ്ണിനെ പോൽ കളിയാക്കി. അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. സംഗീതത്തിൻ്റെ ഈശ്വരനായ ദക്ഷിണമൂർത്തി സ്വാമി മനോഹരമായ ഒരു ഗാനം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികളിലാണത്. മനോഹരമായൊരു രാഗമാലികയാണിത്. യദുകുല കാംബോജിയും പുന്നാഗവരാളിയും എല്ലാം വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഗന്ധർവനും ജാനകിയമ്മയുമാണ് ഇത് പാടിയിരിക്കുന്നത്. പൂഞ്ചോല തോറും നടന്നു നല്ല പൂമണം മെല്ലെ, നുകർന്നു ചാഞ്ചാടി മോദം കലർന്നു നല്ല ചാരു കവനൻ വരുന്നു. നമ്മുടെ സ്വാതിരിനാൾ മഹാരാജാവിൻ്റെ അതിമനോഹരമായ പദം, അത് കുറിഞ്ഞു രാഗത്തിലാണ്. അത് യദുകുല കാംബോജിയിൽ ചിട്ടപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ദക്ഷിണമൂർത്തി സ്വാമി വിസ്മയം തീർത്തിരിക്കുന്നു. സുശീലാമ്മയാണ് അത് പാടിയിരിക്കുന്നത്.
അളിവേണി എന്തു ചെയ്വോ അന്ത ഞാനിനി മാനിനി അളിവേണി എന്തു ചെയ്വോ അന്ത ഞാനിനി മാനിനി അളിവേണി. പ്രിയപ്പെട്ടവരെ, സംഗീതത്തിൻ്റെ ഈശ്വരനായിട്ട് നമ്മൾ കാണുന്ന ദക്ഷിണാമൂർത്തി സ്വാമിയാണ് ഈ രാഗത്തിൽ കൂടുതൽ ഗാനങ്ങൾ ചെയ്തിട്ടുള്ളത്. പുതുമുഖ സംവിധായകരൊന്നും അധികം ഗാനങ്ങൾ ഈ രാഗത്തിൽ ചെയ്ത് കണ്ടില്ല. എന്താണ് കാരണമെന്നറിയില്ല. ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അതിസുന്ദരമായ ഒരു ഗാനം ജാനകിയമ്മയാണിത് പാടിയിരിക്കുന്നത്. അമ്പലവിളിയിലൊരാൾ തറയിൽ കൈക്കുമ്പിളിൽ നാലഞ്ചു പൂക്കളുമായി കണ്ണുനീർ ചരടിന്മേൽ മാല കോർത്തിരിക്കുന്ന സന്യാസിനിയാണു ഞാൻ, പ്രേമ സന്യാസിനിയാണു ഞാൻ. ദക്ഷിണമൂർത്തി സ്വാമിയുടെ തന്നെ മറ്റൊരു സുന്ദരമായ ഗാനം ഇത്. വളരെ ഹാസ്യപരമായിട്ടുള്ളൊരു ഗാനമായിരുന്നു, ഏറെ ചർച്ച ചെയ്യപ്പെട്ട, എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു ഗാനരംഗവുമായിരുന്നത്. ദക്ഷിണമൂർത്തി സ്വാമി തന്നെയാണിത് പാടിയിരിക്കുന്നത്. ഇതിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് അഭയദേവ് സാറാണ്. നാഗരാതി എണ്ണയുണ്ട് സഹജരാതി കുഴമ്പുമുണ്ട് പടവലാതി ലേഖ്യമുണ്ട് വേണ്ടി വന്നാൽ അലവലാതി നെയ്യുമുണ്ട്. മങ്കൊമ്പ് സാറിന്റെ വരികളിൽ ദേവരാജൻ മാഷിന്റെ അതിസുന്ദരമായ ഒരു ഗാനം കൂടി യദുകുലകാംബുജരാഗത്തിലുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മാധുരിയമ്മ പാടിയ പ്രണയ തീവ്രമായ ഒരു ഗാനമാണിത്. ഹംസഗാനമാലപിക്കും ഹരിണാംഗി ദേവതീർത്ഥമാടിവരും സുഷമാംഗി വികാരവതിയാ എനിക്കു നീയൊരു വൃന്ദാവനമൊരുക്കൂ. ഹംസഗാനമാലപിക്കും ഹരിണാംഗി ദേവതീർത്ഥമാടിവരും സുഷമാംഗി. ദക്ഷിണമൂർത്തി സ്വാമിയുടെ തന്നെ മറ്റൊരു ഗാനം, സുന്ദരമായ ഒരു ഗാനമാണിതും. ഇതിന്റെ വരികൾ ശ്രീകുമാരൻ നമ്പി സാറാണ്, പി ലീലമ്മയാണ് ഇത് പാടിയിരിക്കുന്നത്. കണ്ണുകൾ തുടിച്ചപ്പോൾ കാളിന്തി ചിരിച്ചപ്പോൾ കണ്ണൻ വരുമെന്നറിഞ്ഞേൻ കരലതയറിയതൻ കരിവള ചിലച്ചപ്പോൾ കമനൻ വരുമെന്നറിഞ്ഞേൻ കണ്ണുകൾ ചിരിച്ചപ്പോൾ. തീർത്തും കർണാട്ടിക് രാഗമായ യദുകുലകാംബോജിയിൽ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനായ നമ്മുടെ പ്രിയപ്പെട്ട ബാബുക്ക ഒരു ഗാനം ചെയ്തിട്ടുണ്ട്. പി ഭാസ്കരൻ സാറിന്റെ വരികളാണ്. നമ്മുടെ ലീലയമ്മയാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്. കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി സഖി മുത്തുപതിച്ചൊരു പൂത്താലി. കൊട്ടും ഞാൻ കേട്ടില്ല കുഴലും ഞാൻ കേട്ടില്ല ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി സഖി മുത്തുപതിച്ചൊരു പൂത്താലി. പ്രിയപ്പെട്ടവരെ, മലയാള സിനിമാ ഗാനശാഖയിൽ ഈ ഗാനങ്ങളാണ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഇനിയും ഉണ്ടാവാം, ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് ഭക്തിഗാനശാഖയിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ഭക്തിഗാനോപാസകനായ ഏത് രാഗത്തിലും അതിസുന്ദരമായ ഗാനങ്ങൾ ചമയ്ക്കുന്ന ടി എസ് രാധാകൃഷ്ണൻ സാർ അതിമനോഹരമായ ഒരു ഗാനം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ദാസേട്ടൻ്റെ അയ്യപ്പഗാനങ്ങൾ വോൾ 13 ഈ ഗാനത്തിൻ്റെ രചന നിർവഹിച്ചിട്ടുള്ളത് ദാമോദരൻ സാറാണ്. ആ ഗാനത്തിൻ്റെ പല്ലവി. അരവണ പ്രിയനെ അയ്യപ്പ ശരവണ സകനെ അയ്യപ്പ
അഷ്ടമശനിയൻ്റെ ജാതകപ്പനയോലപ്പട്ടം പറത്തുന്നേനയ്യപ്പ, നഷ്ടങ്ങൾ പോക്കണേ അയ്യപ്പ, എൻ്റെ ഇഷ്ടങ്ങൾ കാക്കണേ അയ്യപ്പ. ജ്യോതിപ്രഭവനല്ലേ മുരുകൻ്റെ ജ്യോതിഷം കയ്യിലില്ലേ, ഭൂതവും ഭാവിയുമെല്ലാം അറിയുന്ന ഭൂതപ്രപഞ്ചനല്ലേ, അരവണപ്രിയനെ അയ്യപ്പ. ജ്യോതി ദർശനം എന്ന ആൽബത്തിൽ ജയവിജയുടെ അതിസുന്ദരമായ സംഗീതം, ബിച്ചുസാറിൻ്റെ വരികളിൽ നമ്മളുടെ ഭാവഗായകൻ ജയേട്ടൻ പാടിയൊരു ഗാനം. അകലയൊരു മലമുകളിൽ വാഴും അഖില ഗുണനിലയന നിവാസ, അടിയനിനി അഭയമവിടുന്നേ അജല ജപതീശ സുതനയ്യ. അകലയൊരു മലമുകളിൽ വാഴും. പ്രദക്ഷിണം എന്ന അതിസുന്ദരമായ ആൽബം കേശൻ നമ്പൂതിരിയുടെ സംഗീതത്തിൽ പി എസ് നമ്പീശൻ്റെ വരികളിൽ ഇതും പാടിയിരിക്കുന്നത് ഭാവഗായകൻ ജയേട്ടൻ തന്നെയാണ്. തിരുമാന്ധാകുന്നിലമ്മേ കരുണയെഴും അമ്മേ, തൃക്കടലും മുക്കണ്ണും ഇതാ തൊഴുന്നേ, തൃക്കടലും മുക്കണ്ണും ഇതാ തൊഴുന്നേ, തിരുമാന്ധാകുന്നിലമ്മേ. പാഞ്ചജന്യം വോൾഡ് രണ്ടിൽ അതിസുന്ദരമായ ഒരു ഗാനമുണ്ട്. പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിന്റെ സംഗീതം, രമേശൻ നായരുടെ വരികൾ, നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ ഉണ്ണിമേനോൻ സാറാണ് അത് പാടിയിരിക്കുന്നത്. പാൽക്കടലാമെന്നാത്മാവിൽ പള്ളി കൊള്ളും പരമ്പൊരുളെ, കാൽത്തളയണീക്കാൻ കണ്ണീർ തിരമാലകൾ തീർത്തു ഞാൻ. പാൽക്കടലാമെന്നാത്മാവിൽ പള്ളി കൊള്ളും പരമ്പൊരുളെ, കാൽത്തളയണീക്കാൻ കണ്ണീർ തിരമാലകൾ തീർത്തു ഞാൻ. ദേവി നാരായണ എന്ന അതിസുന്ദരമായ ആൽബം, പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിന്റെ സംഗീതം, രമേശൻ നായരുടെ വരികളിൽ ഗിരിജ എന്ന ഗായിക പാടിയത്. മുഖം തൊഴാം തൊഴാം, നഖം തൊഴാം തൊഴാം, മുടി തൊഴാം തൊഴാം, കാലടി തൊഴാം തൊഴാം. മുഖം തൊഴുതാലും മുടി തൊഴുതാലും മകം തൊഴുന്ന ജന്മമേ ജന്മം. നഖം തൊഴുതാലും അടി തൊഴുതാലും മകം തൊഴുന്ന പുണ്യമേ പുണ്യം. ശ്രീ ഗണനാഥം എന്ന അതിസുന്ദരമായ ആൽബത്തിൽ പെരുമ്പാവൂർ രവീന്ദ്രനാഥ് സാറിന്റെ സംഗീതത്തിൽ നമ്മുടെ ചിത്രചേച്ചി പാടിയ മനോഹരമായ ഗാനം. കക്കാട്ടുദേശമധ്യത്ത് വിളങ്ങും ഗണപതി ഭഗവാനേ, സുവർണ സ്വരൂപമേ, വിഘ്നങ്ങളൊഴിക്കേണം മാനസമോഹത്തിൻ വിഘ്നങ്ങളകറ്റേണം. വിനായക വിഘ്നേശ്വര ഗണനായക ലംബോദര, വിനായക വിഘ്നേശ്വര ഗണനായക ലംബോദര. കക്കാട്ടുദേശമധ്യത്ത് വിളങ്ങും ഗണപതി ഭഗവാനേ. തൃക്കാർത്തിക എന്ന അതിസുന്ദരമായ ആൽബത്തിൽ ടി എസ് രാധാകൃഷ്ണൻ സാറിന്റെ സംഗീതത്തിൽ പി സി അരവിന്ദന്റെ വരികളിൽ നമ്മുടെ ചിത്രചേച്ചി തന്നെ പാടിയ ഒരു ഗാനം. എന്നെ വരിക്കുന്നവൻ എന്നെ ജയിച്ചിടേണം, എന്നോ ദീശുംഭദൂതൻ തന്നെ തിരിച്ചയച്ചു. പിന്നീട് വന്ന ധൂമ്രലോചനനെ ഹനിച്ചു, ചക്കുളം കാവിൽ മേവും ചണ്ഡിക ദേവി നീയെ. ഭസ്മതീർത്ഥം എന്ന ആൽബത്തിൽ എം ജി രാധാകൃഷ്ണൻ സാറിന്റെ സംഗീതത്തിൽ കാവാലം നാരായണ പണിക്കർ സാറിന്റെ വരികളിൽ എം ജി ശ്രീകുമാർ സാർ പാടിയ അതിസുന്ദരമായ ഒരു ഗാനം. അപ്പനെ പണ്ടു മുപ്പുരം ചുട്ട മൂപ്പർ തന്നരിയ പുത്രനെ, വിഷ്ണുതം വിഷ്ണു ശക്തി തൻ വിസ്മയം കൊണ്ടുള്ള പുത്രനെ. അപ്പനെ പണ്ടു മുപ്പുരം ചുട്ട മൂപ്പർ തന്നരിയ പുത്രനെ, വിഷ്ണുതം വിഷ്ണു ശക്തി തൻ വിസ്മയം കൊണ്ടുള്ള പുത്രനെ.
അയ്യൻ അയ്യപ്പൻ എന്നായിരം വാടാ പൂക്കളാൽ പൂർണാഭിഷേകം. നവഗണപതി എന്ന അതിസുന്ദരമായ ആൽബത്തിൽ കാഞ്ഞങ്ങാട് രാമേന്ദ്ര സാറിന്റെ സംഗീതത്തിൽ നമ്മളുടെ പ്രിയപ്പെട്ട ദാസേട്ടൻ പാടിയൊരു ഗാനം. വിഘ്നേശനിന്നുള്ളോരുണ്ണിയുണ്ടാവാന ശിവനെ ദേവകൾ ധ്യാനിച്ചു. മനതാരിലോരോന്നായി കണ്ടു മഹേശൻ ഒരു ദിവ്യ സൃഷ്ടിക്കൊരുങ്ങി നിന്നു. ഒരു രുദ്ര തേജസിൽ മുങ്ങി നിന്നു. വിഘ്നേശനെന്നുള്ളോരുണ്ണിയുണ്ടാവാന ശിവനെ ദേവകൾ ധ്യാനിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്ക് തമിഴ് സംഗീത ശാഖയിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ഒരുപാട് ഗാനങ്ങൾ ഈ രാഗത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ലെങ്കിലും എം എസ് വിശ്വനാഥൻ സാർ എന്ന അതുല്യ സംഗീതജ്ഞന്റെ ഈണത്തിൽ സൗന്ദരരാജനും ശീർഗാഴി സാറും പാടിയ അതിമനോഹരമായ ഒരു ഗാനമാണ്. കാശിക്കു പോകും സന്യാസി, ഉൻ കുടുംബം എന്നാകും നീയോസി. കാശിക്കു പോകും സന്യാസി, ഉൻ കുടുംബം എന്നാകും നീയോസി. ഗംഗയ്ക്കു പോകും പരദേശി, ഗംഗയ്ക്കു പോകും പരദേശീനി, പേസും വരയും സുഖവാസി. കാശിക്കു പോകും സന്യാസി, ഉൻ കുടുംബം എന്നാകും നീയോസി. സംഗീത വിസ്മയമായ നമ്മുടെ ഇളയരാജ സാർ അതിസുന്ദരമായ ഒരു ഗാനം ചെയ്തിട്ടുണ്ട്. എസ് പി ബി സാറാണ് അത് പാടിയിരിക്കുന്നത്. നല്ല നേരമേത് തൊട്ടാതും പൊണ്ണാവത്, നനച്ചപ്പടി നടക്കുതടി. നല്ല യോഗോ നമ്മ തോപ്പെല്ലാം പൂവാകത്, കിടകിടയാ കുലുങ്കുതടി. അടി സന്തോഷപ്പാട്ടൊന്ന് പാട്, തഞ്ചാവൂർ തേനപ്പോലാട്. എപ്പോതും മുപ്പോകും പാറ്, എല്ലാരും ഉണ്ണിങ്ക സോർ. ഒഴിച്ചതുക്ക് പല നിനക്ക് വരം കൊടുക്ക് നിലമിരുക്ക്. നല്ല നേരമേത് തൊട്ടാത് പൊന്നാവത്, നനച്ചപ്പടി നടക്കുതടി. എം എസ് വിശ്വനാഥൻ സാറിന്റെ തന്നെ മനോഹരമായ മറ്റൊരു സംഗീതം സൗന്ദരരാജൻ സാറാണത് പാടിയിരിക്കുന്നത്. അടങ്ങു പുരാണ സത്യമാന കാവൽക്കാരേ, നീ ഒത്തുക്കുള്ള മരത്താലും നാൻ കാവൽക്കാരെ. അടങ്ങു പുരാണ സത്യമാന കാവൽക്കാരേ, നീ ഒത്തുക്കുള്ള മരത്താലും നാൻ കാവൽക്കാരെ. ഇളയരാജ സാറിന്റെ തന്നെ സുന്ദരമായ മറ്റൊരു സംഗീതം എസ് പി ബി സാറും സ്വർണലതയുമാണ് അത് പാടിയിരിക്കുന്നത്. സിംഗാരമാനെ പൂന്തേനെ കാവൽ നാനെ ചെയ്ത് കാതൽ പണ്ണട്ട. കണ്ണാനെ കണ്ണിപ്പൂമാനെ ഓടും വേളി കൊഞ്ചം മാർബിൾ കൊഞ്ചട്ട. സുമ്മാനി പാടാതെ കിട്ടുപോകാതെ, തെമ്മാങ്ക് രാഗം താൻ വിട്ടുപോകാതെ, ഇന്ത കാതൽ ബോധൽ. ഓ സിംഗാരമാനെ പൂന്തേനെ കാവൽ നാനെ ചെയ്ത് കാതൽ പണ്ണട്ട. ഇളയരാജ സാറിന്റെ തന്നെ സുന്ദരമായ മറ്റൊരു സംഗീതമാണ് നമ്മുടെ വാനമ്പാടി ചിത്രചേച്ചി വളരെ വ്യത്യസ്തമായി പാടിയ ഒരു ഗാനമാണിത്. ഒത്തയില് നിന്നതന്നെ ഏ മന്നവനേ മന്നവനേ, ഒട്ടി നിന്ന് പൂത്തോയല്ല ഇപ്പോ എട്ടി നിന്ന് പാപ്പ എണ്ണേ. ഉന്ത വരിസോണക്ക് നാനും വരവാ, ഉന്ത വായ്ത്തോറക്ക് പേശി തരവാ. ഇന്ത കണ്ണി പൊണ്ണു കാതൽ കൊഞ്ചോം സൊല്ലിപ്പോടുങ്ക. ഒത്തയിലെ നിന്നതെന്ന
ഏ മന്നവനേ മന്നവനേ. ലൗകിക സംഗീതജ്ഞൻ എ ആർ റഹ്മാൻ സാറിന്റെ മറ്റൊരു സംഗീതം ചിത്ര ചേച്ചിയും ഉദിത് നാരായണൻ സാറുമാണ് പാടിയിരിക്കുന്നത്. കുളുവാലിയിലെ മൊട്ട് വളർന്നല്ലോ, തട്ടി തട്ടി മൊട്ട് വളർന്നല്ലോ, തേൻ കുടിക്കേ നേരം വന്നല്ലോ, തേവതയ്ക്ക് വെക്കം വന്നല്ലോ, മുത്ത് വന്ന് മുത്തം കൊടുത്തല്ലോ, പൂവുക്കുള്ളേ ഉയലടിത്തല്ലോ, കുളുവാലിയിലെ മുട്ട് വളർന്നല്ലോ. പ്രിയപ്പെട്ടവരെ, യദുകുല കാമ്പോജി രാഗത്തിൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്വാതിരുനാൾ മഹാരാജാവിൻ്റെ ഈ രാഗത്തിലുള്ള സുന്ദരമായ മംഗളത്തോടു കൂടി. ഭുജഗശായിനോ നാമമംഗളം പരമജാനദാദി ഇഹ കീർത്തിതം ദഹദീപാമന ജാലമഞ്ജസ ഭുവിഷികീയദാരുസഞ്ജയം ഭുജകശായിനോ നാമമംഗളം പരമജാനദാദി ഇഹ കീർത്തിതം. പ്രിയപ്പെട്ടവരെ, യദുകുല കാമ്പോജി എന്ന അതിസുന്ദരമായ ഈ രാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തന്നെ കരുതുന്നു. NSK രാഗപരിചയത്തിൽ സംഗീതത്തിൻ്റെ പുത്തൻ വിസ്മയങ്ങളുമായി വീണ്ടും വരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം NSK.